ഇന്ന് നമ്മുടെ റെസിറ്റേഷൻ അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് എന്നുള്ളതാണ്. എന്താണ് ഈ അഹങ്കാരം? എന്താണ് വിനയം? അഹങ്കാരം എന്നത് നമ്മുടെ കണ്ണിൽ ഒരു കരട് വീണതുപോലെയാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണിൽ ഒരു കരട് വീണാല് പിന്നീട് അത് കഴുകിക്കളയാതെ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ല. അതുപോലെയാണ് നമ്മുടെ ഉള്ളിലേക്ക് അഹങ്കാരം വന്നാൽ, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ആ അഹങ്കാരം കഴുകിക്കളഞ്ഞല്ലാതെ നമുക്ക് നമ്മളെയും നമുക്ക് ചുറ്റുമുള്ളവരെയും ഈ ലോകത്തെയും നന്നായി കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്കറിയാം, ഒന്നിനെയും നമുക്ക് ഒഴിവാക്കാനാവില്ല, എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ എനർജിയാണ്. അപ്പൊ ഈ അഹങ്കാരം എന്ന ഈ എനർജിയെ നമുക്ക് ചേഞ്ച് ചെയ്ത് വിനയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കുമ്പോൾ, സഹായിക്കാൻ സാധിക്കുമ്പോൾ അറിയാതെ തന്നെ ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാവും. എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. ആ അഹങ്കാരം നമ്മളുടെ സ്വതന്ത്രമായി നൽകുന്നതിനുള്ള നമ്മുടെ കഴിവിന് തടസ്സപ്പെടുത്തും. നമ്മളെല്ലാം വെറും മാധ്യമങ്ങൾ മാത്രമാണ്. നമുക്ക് നൽകാനും സംഭാവനകൾ ചെയ്യാനും പ്രവർത്തിക്കാനും കഴിയുന്നത് പ്രപഞ്ച ശക്തി നൽകിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നൽകാൻ കഴിയുമ്പോഴാണ് നമ്മൾ വിനയത്തിലേക്ക് എത്തിച്ചേരുന്നത്. വിനയപൂർവം നൽകാൻ കഴിയണം. അതാണ് ഏറ്റവും പ്രധാനം. നൽകുന്നതിൽ മാത്രമല്ല, സ്വീകരിക്കുന്നതിലുമുണ്ട് ഈ അഹങ്കാരവും വിനയവും എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിച്ചാൽ അറിയാതെ ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന അഹങ്കാരം നമുക്കുള്ളിലേക്ക് വരുന്ന വിഭവങ്ങളുടെ ഒഴുക്കിനെ തടയും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വീകരിക്കാൻ എങ്ങനെയാണോ, നൽകാൻ എങ്ങനെയാണോ വിനയപൂർവ്വം നിൽക്കുന്നത്, അതുപോലെ സ്വീകരിക്കാനും വിനയപൂർവ്വം നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് എല്ലാ റിസോഴ്സും ഒഴുകി എത്തുകയുള്ളൂ. അപ്പോൾ നൽകാനാണെങ്കിലും സ്വീകരിക്കാനാണെങ്കിലും വിനയപൂർവ്വം നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിനയപൂർവ്വം നിൽക്കാൻ കഴിഞ്ഞ വ്യക്തികൾക്ക് മാത്രമാണ് ക്രിയാത്മകമായി ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സോഴ്സ് ലവ് റെസിറ്റേഷൻ അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക്. നമ്മൾ എല്ലാം ആത്മസ്നേഹത്തിന് വിട്ടുകൊടുക്കുകയാണ്. ആത്മസ്നേഹം എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ സ്നേഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നു. എന്താണോ നമുക്ക് അർഹതപ്പെട്ടത് അത് പ്രപഞ്ചശക്തി നൽകാനായി നമ്മളെല്ലാം ആത്മാവിനായിട്ട് വിട്ടുകൊടുക്കുന്നു. അവിടെ തെറ്റും ശരിയുമില്ല, പോസിറ്റീവും നെഗറ്റീവുമില്ല. അവിടെ എല്ലാം എക്സ്പീരിയൻസ് മാത്രമാണ് ഉള്ളത്. നമുക്ക് അഹങ്കാരത്തിൽ നിന്നും എങ്ങനെയാണ് നമ്മുടെ എനർജിയെ വിനയത്തിലേക്ക് മാറ്റാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. വളരെ സ്വസ്ഥവും സമാധാനമായിരിക്കുക. സാവകാശം കണ്ണുകൾ അടയ്ക്കുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആഴത്തിൽ ശ്വാസം മൂക്കിലൂടെ ഉള്ളിലേക്കെടുക്കുക. സാവകാശം ശ്വാസം വായിലൂടെ പുറത്തേക്ക് വിടുക. ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വിനയം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതായി ഇമാജിൻ ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾക്കുള്ളിൽ അടിഞ്ഞുകൂടിയ
എല്ലാ അഹങ്കാരങ്ങളും പുറത്തേക്ക് പോയി അലിഞ്ഞു പോകുന്നതായി ഇമാജിൻ ചെയ്യുക. ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്, ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. നോർമൽ ബ്രീത്തിങ്ങിലേക്ക് തിരികെ വരാം. റിലാക്സ് ചെയ്തിരിക്കുക. നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. നമ്മുടെ ആ ഉന്നത അവബോധത്തിലേക്ക് കണക്ട് ചെയ്യുക. എല്ലാ പൂർവികന്മാരെ ഓർത്തുകൊണ്ട് അവരിലേക്ക് കണക്ട് ചെയ്യാം. നമ്മുടെ ഏഞ്ചൽസ്, ആർക്കേഞ്ചൽസിലേക്ക് കണക്ട് ചെയ്യാം. നമുക്ക് അദൃശ്യ ശക്തികളായി വഴികാട്ടുന്ന എല്ലാ മാസ്റ്റേഴ്സിലേക്കും കണക്ട് ചെയ്തുകൊണ്ട്, എല്ലാം ആത്മസ്നേഹത്തിന് വിട്ടുകൊടുത്തുകൊണ്ട്, ലവ് കോൺഷ്യസിലേക്ക്, ഡിവൈൻ കോൺഷ്യസിലേക്ക്, മണി കോൺഷ്യസിലേക്ക്, റാഡിക്കൽ കോൺഷ്യസിലേക്ക് കണക്ട് ചെയ്യാം. ആ പരമ അവബോധത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അവസാനമായി നമുക്ക് ആ ഡിവൈൻ ലൈറ്റിലേക്ക് കണക്ട് ചെയ്ത് നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ അഹങ്കാരങ്ങളും വിനയത്തിലേക്ക് വഴിമാറാനായി ഡിവൈൻ മെസ്സേജസ് തന്ന് നമ്മളോടൊപ്പം നിന്ന് നമ്മളെ നയിക്കാൻ എല്ലാവരോടും നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. നമ്മുടെ നന്ദി അറിയിക്കാം. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. നമ്മുടെ സോൾസ് ലവ് റെസിറ്റേഷനിലേക്ക് പോകാം. അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക്. Pride is my soul's love. അഹങ്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Pride is my soul's love. അഹങ്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Pride is my soul's love. അഹങ്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Need for pride is my soul's love. അഹങ്കാരത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Need for pride is my soul's love. അഹങ്കാരത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Need for pride is my soul's love. അഹങ്കാരത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Resistance to let go of the pride is my soul's love. അഹങ്കാരം ഉപേക്ഷിക്കാനുള്ള പ്രതിരോധം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Resistance to let go of the pride is my soul's love. അഹങ്കാരം ഉപേക്ഷിക്കാനുള്ള പ്രതിരോധം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Resistance to let go of the pride is my soul's love. അഹങ്കാരം ഉപേക്ഷിക്കാനുള്ള പ്രതിരോധം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Selfish pride is my soul's love. സ്വാർത്ഥ അഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Selfish pride is my soul's love. സ്വാർത്ഥ അഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്.
Selfish pride is my soul's love. സ്വാർത്ഥ അഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Arrogance is my soul's love. ധിക്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Arrogance is my soul's love. ധിക്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Arrogance is my soul's love. ധിക്കാരം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Selfishness is my soul's love. സ്വാർത്ഥത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Selfishness is my soul's love. സ്വാർത്ഥത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Selfishness is my soul's love. സ്വാർത്ഥത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Ego is my soul's love. അഹന്ത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Ego is my soul's love. അഹന്ത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Ego is my soul's love. അഹന്ത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Conceit is my soul's love. ദുരഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Conceit is my soul's love. ദുരഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Conceit is my soul's love. ദുരഭിമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Superiority feeling is my soul's love. ശ്രേഷ്ഠനാണെന്ന് തോന്നൽ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Superiority feeling is my soul's love. ശ്രേഷ്ഠനാണെന്ന് തോന്നൽ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Superiority feeling is my soul's love. ശ്രേഷ്ഠനാണെന്ന് തോന്നൽ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Poor self-worth is my soul's love. ആത്മാഭിമാനക്കുറവ് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Poor self-worth is my soul's love. ആത്മാഭിമാനക്കുറവ് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Poor self-worth is my soul's love. ആത്മാഭിമാനക്കുറവ് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Self-centeredness is my soul's love. അഹംബുദ്ധി എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Self-centeredness is my soul's love. അഹംബുദ്ധി എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Self-centeredness is my soul's love. അഹംബുദ്ധി എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Being competitive is my soul's love. മത്സരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Being competitive is my soul's love. മത്സരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Being competitive is my soul's love.
മത്സരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. കമ്പാരിസൺ ഈസ് മൈ സോൾസ് ലവ്. താരതമ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. കമ്പാരിസൺ ഈസ് മൈ സോൾസ് ലവ്. താരതമ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. കമ്പാരിസൺ ഈസ് മൈ സോൾസ് ലവ്. താരതമ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഷെയിം ഈസ് മൈ സോൾസ് ലവ്. അപമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഷെയിം ഈസ് മൈ സോൾസ് ലവ്. അപമാനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അഹങ്കാരം എന്ന വികാരത്തിൽ നിന്ന് വിനയം എന്ന വികാരത്തിലേക്ക് ഉള്ള നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അതിൽ അപമാനം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് അഭിനന്ദനത്തിൻ്റെ ആവശ്യകതയിലേക്ക് പോവുകയാണ്. അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നീഡ് ഫോർ അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അഭിനന്ദനത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നീഡ് ഫോർ അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നീഡ് ഫോർ അപ്രീസിയേഷൻ ഈസ് മൈ സോൾസ് ലവ്. അഭിനന്ദനത്തിൻ്റെ ആവശ്യം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അഭിനന്ദനം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നു. അക്സെപ്റ്റിംഗ് മൈസെൽഫ് ഈസ് മൈ സോൾസ് ലവ്. എന്നെ സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അക്സെപ്റ്റിംഗ് മൈസെൽഫ് ഈസ് മൈ സോൾസ് ലവ്. എന്നെ സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Accepting myself is my soul's love. എന്നെ സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്നും നാം സത്യത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. Accepting truth is my soul's love. സത്യം സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Accepting truth is my soul's love. സത്യം സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Accepting truth is my soul's love. സത്യം സ്വീകരിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നമ്മളുടെ യോഗ്യത നമ്മൾ തന്നെ അംഗീകരിക്കാനായി തയ്യാറാകുന്നു. സെൽഫ് വർത്തിനെസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മയോഗ്യത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സെൽഫ് വർത്തിനെസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മയോഗ്യത എൻ്റെ ആത്മാവിൻ്റെ
സ്നേഹമാണ്. സെൽഫ് വർത്ത്നെസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മയോഗ്യത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയുമ്പോൾ, നമ്മുടെ വർത്ത്നെസ്സിനെ നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയുമ്പോൾ മറ്റുള്ളവരെ തുല്യരായി കാണാൻ നമുക്ക് സാധിക്കുന്നു. ട്രീറ്റിംഗ് അതേഴ്സ് ആസ് ഈക്വൽ ഈസ് മൈ സോൾസ് ലവ്. മറ്റുള്ളവരെ തുല്യരായി കാണുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ട്രീറ്റിംഗ് അതേഴ്സ് ആസ് ഈക്വൽസ് ഈസ് മൈ സോൾസ് ലവ്. മറ്റുള്ളവരെ തുല്യരായി കാണുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ട്രീറ്റിംഗ് അതേഴ്സ് ആസ് ഈക്വൽസ് ഈസ് മൈ സോൾസ് ലവ്. മറ്റുള്ളവരെ തുല്യരായി കാണുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്ന് നമ്മൾ സത്യസന്ധതയിലേക്ക് പോകുന്നു. ഹോണസ്റ്റി ഈസ് മൈ സോൾസ് ലവ്. സത്യസന്ധത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഓണസ്റ്റി ഈസ് മൈ സോൾസ് ലവ്. സത്യസന്ധത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഓണസ്റ്റി ഈസ് മൈ സോൾസ് ലവ്. സത്യസന്ധത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്നും നമ്മൾ നമ്മളെയും മറ്റുള്ളവരെയും ഒരുപോലെ ബഹുമാനിക്കുന്നതിലേക്ക് പോകുന്നു. ഓണറിങ് മൈസെൽഫ് ആൻഡ് അതേഴ്സ് ഈസ് മൈ സോൾസ് ലവ്. എന്നെയും മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഓണറിങ് മൈസെൽഫ് ആൻഡ് അതേഴ്സ് ഈസ് മൈ സോൾസ് ലവ്. എന്നെയും മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഓണറിങ് മൈസെൽഫ് ആൻഡ് അതേഴ്സ് ഈസ് മൈ സോൾസ് ലവ്. എന്നെയും മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. നമ്മൾ സെൽഫ് കോൺഫിഡൻസിലേക്ക് വരികയാണ്. സെൽഫ് കോൺഫിഡൻസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മവിശ്വാസമാണ് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹം. സെൽഫ് കോൺഫിഡൻസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മവിശ്വാസം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സെൽഫ് കോൺഫിഡൻസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മവിശ്വാസം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സെൽഫ് കോൺഫിഡൻസ് ഈസ് മൈ സോൾസ് ലവ്. ആത്മവിശ്വാസം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്ന് നമ്മൾ ഉദാത്തമായ സെൽഫ് ലവിലേക്ക് പോകുന്നു. സെൽഫ് ലവ് ഈസ് മൈ സോൾസ് ലവ്. സെൽഫ് ലവ് ഈസ് മൈ സോൾസ് ലവ്. സ്വയം സ്നേഹം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സെൽഫ് ലവ് ഈസ് മൈ സോൾസ് ലവ്. സ്വയം സ്നേഹം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സെൽഫ് ലവ് ഈസ് മൈ സോൾസ് ലവ്. സ്വയം സ്നേഹം എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. സ്വയം സ്നേഹിക്കാൻ കഴിയുമ്പോൾ കൃതജ്ഞത എന്നതിലേക്ക് നമ്മൾ പോകുന്നു. എല്ലാത്തിനും നന്ദി പറയാനായി നമ്മുടെ ആത്മാവ് തയ്യാറെടുക്കുന്നു. ഗ്രാറ്റിറ്റ്യൂഡ് ഈസ് മൈ സോൾസ് ലവ്. കൃതജ്ഞത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ഈസ് മൈ സോൾസ് ലവ്. കൃതജ്ഞത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്.
Gratitude is my soul's love. കൃതജ്ഞത എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. കൃതജ്ഞതയിലേക്ക് വന്നു കഴിയുമ്പോൾ ഏറ്റവും എളിമയുള്ളവരായി മാറാൻ നമുക്ക് കഴിയുന്നു. Being humble is my soul's love. എളിമയുള്ളവനായിരിക്കുക എന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Being humble is my soul's love. എളിമയുള്ളവനായിരിക്കുക എന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. Being humble is my soul's love. എളിമയുള്ളവനായിരിക്കുക എന്നത് എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. അവിടെ നിന്നും നമ്മൾ എല്ലാ റിസോഴ്സും സുഗമമായി നമ്മളിലേക്ക് ഒഴുകിയെത്താൻ, അതുപോലെ നമ്മൾക്കുള്ള എല്ലാ റിസോഴ്സും മറ്റുള്ളവർക്കായി പങ്കിട്ടു കൊടുക്കാനും നാം തയ്യാറാകുന്നു. നമ്മൾ ഹ്യൂമിലിറ്റിയിലേക്ക് വരുന്നു. വിനയപൂർവം നൽകാനും സ്വീകരിക്കാനും നാം തയ്യാറായി കഴിഞ്ഞു. ഹ്യൂമിലിറ്റി ഈസ് മൈ സോൾസ് ലവ്. എളിമ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഹ്യൂമിലിറ്റി ഈസ് മൈ സോൾസ് ലവ്. എളിമ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ഹ്യൂമിലിറ്റി ഈസ് മൈ സോൾസ് ലവ്. എളിമ എൻ്റെ ആത്മാവിൻ്റെ സ്നേഹമാണ്. ആത്മാവിൻ്റെ സ്നേഹം പൂർത്തിയാകണമെങ്കിൽ നമ്മൾ വീണ്ടും പോകുന്നു. ഐ ആം മൈ സോൾസ് ലവ്. ഞാൻ എൻ്റെ ആത്മസ്നേഹമാണ്. ഐ ആം മൈ സോൾസ് ലവ്. ഞാൻ എൻ്റെ ആത്മസ്നേഹമാണ്. ഐ ആം മൈ സോൾസ് ലവ്. ഞാൻ എൻ്റെ ആത്മസ്നേഹമാണ്. യു ആർ മൈ സോൾസ് ലവ്. നിങ്ങൾ എൻ്റെ ആത്മസ്നേഹമാണ്. യു ആർ മൈ സോൾസ് ലവ്. നിങ്ങൾ എൻ്റെ ആത്മസ്നേഹമാണ്. യു ആർ മൈ സോൾസ് ലവ്. നിങ്ങൾ എൻ്റെ ആത്മസ്നേഹമാണ്. The world is my soul's love. ഈ ലോകം എൻ്റെ ആത്മസ്നേഹമാണ്. The world is my soul's love. ഈ ലോകം എൻ്റെ ആത്മസ്നേഹമാണ്. The world is my soul's love. ഈ ലോകം എൻ്റെ ആത്മസ്നേഹമാണ്. ആ പ്രപഞ്ച ശക്തിയിലേക്ക് നമ്മൾ നമ്മളെ സമർപ്പിക്കുന്നു. The universe is my soul's love. ഈ പ്രപഞ്ചം എൻ്റെ ആത്മസ്നേഹമാണ്. The universe is my soul's love. ഈ പ്രപഞ്ചം എൻ്റെ ആത്മസ്നേഹമാണ്. The universe is my soul's love. ഈ പ്രപഞ്ചം എൻ്റെ ആത്മസ്നേഹമാണ്. നമ്മൾ നമ്മളെ പൂർണ്ണമായും ആ പ്രപഞ്ചത്തിന് സമർപ്പിച്ചുകൊണ്ട് വിനീതമായും സ്വീകരിക്കാനും വിനീതമായും നൽകാനും നമ്മൾ തയ്യാറായിരിക്കുന്നു. അഹങ്കാരത്തിൽ നിന്നും വിനയത്തിലേക്കുള്ള യാത്ര ഇവിടെ പൂർത്തിയാകുന്നു. താങ്ക് യു. താങ്ക് യു ഓൾ. താങ്ക് യു വെരി മച്ച്. ലവ് യു ഓൾ. Thank you, Vijay ma'am. Thank you very much. Thank you, ma'am.